Hi, ബോട്ടിന്റെ ബേസ്സെറ്റ്സ് കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എൻക്വയറീസ് വന്നിട്ടുള്ള രണ്ട് ഇയർഫോണുകളാണ് 225 അല്ലെങ്കിൽ 220 എന്ന് പറഞ്ഞ പ്രോഡക്റ്റും കൂടാതെ 242. ഓൾറെഡി നമ്മുടെ ചാനലിൽ 220ന്റെ അൺബോക്സിംഗ് ഞാൻ ഓവ്യൂ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ബേസ്സെറ്റ്സ് 242 നമ്മൾ വാങ്ങിച്ചാൽ വർത്ത് ബൈയിങ് ആകുമോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ സവിശേഷതകൾ. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ലോഞ്ച് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ട് 2 വർഷവും 9 മാസവും കഴിഞ്ഞിട്ടു ഇപ്പോഴും ഈ ഒരു പ്രോഡക്റ്റിന് ഡിമാൻഡ് ഉണ്ട്. എന്തായാലും ഇത് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പൊട്ടിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇങ്ങനെ ഡിമാൻഡ് ആയിട്ട് ഇപ്പോഴും ഇത് കൊണ്ട് നടക്കുന്നുള്ളത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ് എന്ന് പറയുന്നത്. ഏറ്റവും മുന്നിലായിട്ട് ഇതേ ഒരു സെലിബ്രിറ്റിൻ്റെ ഫോട്ടോയും കൂടാതെ ഗെറ്റ് യുവർ സ്പോർട്സ് ഓണെന്നും കൂടാതെ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും അവിടെ നമ്മുടെ ബോട്ടിൻ്റെ ഒരു QR കോഡും അതുപോലെ തന്നെ മോഡൽ നമ്പറും ഒക്കെ എഴുതി വെച്ചേക്കുന്നുണ്ട്. അതങ്ങോട്ട് പോയി. ആദ്യം തന്നെ പറയാനുള്ളത് ഈ ഒരു പ്രോഡക്റ്റ് ആക്ച്വലി എനിക്ക് കിട്ടിയിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കേസ് അല്ലെങ്കിൽ ബോക്സിലൂടെയാണ്. ഈവൻ ഞാൻ വാങ്ങിച്ചത് ഇത് ബോട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ്. അതായത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചാലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാലും ഇനി അതല്ല അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചാലും നമുക്ക് കിട്ടേണ്ടത് എന്താ പറയുക ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ കാശ് എവിടെയാണോ കുറവ് അവിടെ നിന്ന് പോയി വാങ്ങിക്കുക. അല്ലാണ്ട് ബോട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട് അത്യാവശ്യം നല്ല പെർഫെക്റ്റ് സർവീസ് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഏറ്റവും പിറകിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ആ ഒരു ഹെഡിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ഒരു ഫോട്ടോയിൽ നമ്മുടെ ഈസി ആക്സസ് കൺട്രോൾ വിത്ത് ഇൻലൈൻ മൈക്ക് എന്നും അതുപോലെ തന്നെ 10mm ഡൈനാമിക് ഡ്രൈവേഴ്സ് ആണ്, 3.5mm ജാക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത്. കൂടാതെ മന്ത് ആൻഡ് ഇയർ ഓഫ് ഇമ്പോർട്ട് നോക്കുവാണെങ്കിൽ ജൂൺ 2021 അതേപോലെ തന്നെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 1490 രൂപയാണ്. ഡിസൈൻഡ് ഇൻ US, മെയ്ഡ് ഇൻ ചൈനയാണ്. ഞാൻ ഓൾറെഡി 220 അല്ലെങ്കിൽ 225ന്റെ അൺബോക്സിംഗ് സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഡിസൈൻഡ് ഇൻ US, വാറന്റി 1 വർഷമാണ്. എന്തായാലും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് 6 കളേഴ്സിൽ ലഭ്യമാകും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത് ബ്ലൂ ആണ്. ഇതല്ലാണ്ട് ആക്റ്റീവ് ബ്ലാക്ക്, നിയോൺ ഗ്രീൻ, ഓറഞ്ച്, റെഡ്, സ്പിരിറ്റ് ലൈം. ഏതായാലും അത്യാവശ്യം നല്ല എന്താ പറയുക ഒരു ലുക്കിലൂടെയാണ് ഈ ഒരു അട്രാക്റ്റഡ് ആകുന്ന കളേഴ്സിലാണ് നമുക്ക് ലഭ്യമാകുക. 542 രൂപയാണ് ഇപ്പോൾ. അതായത് ഞാൻ ഇപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ബോട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ കാണാൻ പറ്റിയത്. എന്നാൽ ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ 549 രൂപയായിരുന്നു. ഇത് ഞാൻ വാങ്ങിച്ച സത്യം പറഞ്ഞാൽ 299 രൂപയ്ക്കാണ്. 399 ഒരു ഓഫറിൽ ബോട്ടിൽ ഉണ്ടായിരുന്നതാണ്. ഒരു 100 രൂപയുടെ എന്താ പറയുക കൂപ്പൺ കോഡും കൂടി റെഡീം ചെയ്തിട്ട് വെറും 299 രൂപയ്ക്കാണ് ഞാൻ അത് വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണോ ഈ ഒരു കേസ് ഇത്രയും കൊളാക്കി എനിക്ക് തന്നതെന്നുള്ളതാണ്. എന്തായാലും എനിവേ ഒന്ന് പൊട്ടിക്കുമ്പോഴത്തേക്ക് ഇതേ കണ്ടോ ഒരു പൗച്ച് ഇതിൽ നമുക്ക് ലഭ്യമാകും. എന്തായാലും ഇത് എനിക്ക് തോന്നുന്നു 225ലും അല്ലെങ്കിൽ 220യുടെ അൺബോക്സിംഗ് സമയത്ത് ഉണ്ടായിരുന്നു തോന്നുന്നു. അത്യാവശ്യം നല്ലൊരു വെൽവെറ്റ് ടൈപ്പ് പൗച്ചാണ്. ബോട്ടിൻ്റെ ലോഗോ ഫ്രണ്ടിലൊക്കെ ഉണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ളൊരു പൗച്ചാണ്. അത്യാവശ്യം അത് കൊള്ളാം കേട്ടോ. ഇനി രണ്ട് ഡിഫറെൻറ്റ് സൈസസിലുള്ള ഇയർ ടിപ്പുകളുണ്ട്. കൂടാതെ പൊതുവെ നമുക്ക് കിട്ടുന്ന ഒരു വാറണ്ടി കാർഡും അതുപോലെ തന്നെ ഇവരുടെ ഒരു പേപ്പർ വർക്കും അതേപോലെ തന്നെ ബോട്ട് ഹെഡ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്റ്റിക്കറുമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ്സെറ്റ്സ് 242. ഫിസിക്കലിയൊക്കെ പറയുന്നതിന് മുന്നേ എനിക്ക് ചെറിയൊരു കഥ പറയാനുണ്ട്. വേറൊന്നുമല്ല, 1 വർഷം മുന്നേ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ആമസോണിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. അന്ന് ഇതിൻ്റെ വില 449 ആയിരുന്നു ഒരു ഓഫർ സമയത്ത്. കൂടാതെ 500 രൂപയ്ക്കുള്ളിൽ അതുകൊണ്ട് തന്നെ 40 രൂപ എക്സ്ട്രാ ഡെലിവറി ചാർജ് കൊടുത്തിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ തന്നെ വിളിച്ചു പറഞ്ഞു അളിയാ നീ പ്രോഡക്റ്റ് ഒന്ന് ക്യാൻസൽ ചെയ്തേക്കാൻ. ഞാൻ എന്താ പറയുക പ്രീപെയ്ഡ് ആയിരുന്നു അന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കാശ് 489 രൂപ പോയി എന്നുള്ളതാണ്. വേറെ കൊണ്ടല്ല ആ ഒരു കാശ് ഇതുവരെ എനിക്ക് അങ്ങോട്ട് ബാങ്കിൽ റിഫ്ലക്ട് ചെയ്തിട്ടില്ല. മേ ബി ആ ഒരു ട്രാൻസാക്ഷൻ ഐഡിയ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ റിഫ്ലക്ട് ആകാൻ ചാൻസ് ഉണ്ട്. എനിവേ ഇനി ഫിസിക്കലി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കുവാണെങ്കിൽ ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ലഭ്യമാകുക. ബ്ലൂ ആണെങ്കിൽ ഒരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ ഇനിയിപ്പോൾ കിട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിലെടുത്ത് പറയുന്ന ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇയർബഡുകളുടെ ഡിസൈൻ തന്നെയാണ്. ഒരു സ്പോർട്ടി ലുക്കിലാണ് ഇത് നമുക്ക് ലഭ്യമാകുന്നത്. ഞാനത് ആക്ച്വലി ഫോട്ടോയിലൊക്കെ കാണുന്ന സമയത്ത് വിചാരിച്ചായിരുന്നു ഇതെന്തോ ഒരു ബൾക്കി ഫീൽ എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ബൾക്കി ഒന്നും അല്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഇയർബഡുകളാണ് നമുക്ക് ഈ ഒരു 242ന്റെ കൂടെ ലഭ്യമാകുന്നത്. ബോട്ടിൻ്റെ ലോഗോ ഏറ്റവും പറയിലുണ്ട്. അതേപോലെ തന്നെ 10mm ഡൈനാമിക് ഡ്രൈവേഴ്സ് ആണ് ഈ 2 ഇയർബഡുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് താഴെയായിട്ടൊരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള OS ആണ്. ഇതിൽ പിന്നെ എഴുതിയിരിക്കുന്നത് സുപ്പീരിയർ കോട്ടഡ് കേബിൾ എന്നാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാകും എന്നുള്ളതിൽ നമുക്ക് വിശ്വസിക്കാം. കൂടാതെ ഒരെണ്ണത്തിൽ അതായത് വലത് സൈഡിൽ നമുക്ക് ഇൻലൈൻ കൺട്രോൾ പാനൽ കാണാം. അതിൽ MFB ഉണ്ട്. അതേപോലെ തന്നെ
നമ്മുടെ വോളിയം അപ്പും ഡൗണും ബട്ടൺ സെപ്പറേറ്റ് ഉണ്ട്. MFBയിൽ നമ്മൾ ജസ്റ്റ് ഒരു 1 ടാപ്പ് ചെയ്യുകയാണെങ്കിൽ കോൾ എടുക്കാനും കോൾ കിട്ടാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഡബിൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ട്രാക്കിലേക്കും, ട്രിപ്പിൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ പ്രീവിയസ് ട്രാക്കിലേക്കും പോകും. അതേപോലെ തന്നെ ടാപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ വോയിസ് അസിസ്റ്റൻസ് സിറി വർക്ക് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. കൂടാതെ മെയിൻ നമ്മുടെ കേബിൾ ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെയാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്ക് തന്നെ ഷർട്ടിലും അല്ലെങ്കിൽ ടീഷർട്ടിലൊക്കെ കുത്തിയേക്കാൻ പോലെ ഒരു ക്ലിപ്പും ഉണ്ട്. ഇത് വേണമെങ്കിൽ ഊരി കളയാം. ഇത് ആക്ച്വലി അറ്റാച്ച് ചെയ്തിട്ടല്ല വരുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് വെച്ചാണ് ഇതിൽ. കൂടാതെ ഏറ്റവും അടിയിലായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ 3.5 mm ഒരു ജാക്കും ഉണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഫിസിക്കലി ഇതിൽ പറയാൻ പറ്റുന്ന കുറച്ച് കാര്യം എന്ന് പറയുന്നത്. ഇനി എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ നമുക്ക് IPX4 ഒരു വാട്ടർ ആൻഡ് സെറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഡ്രസ്സിലിംഗിലും അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. IPX സർട്ടിഫിക്കേഷൻ ഈ ഒരു വയേർഡ് ഇയർഫോണുകളിൽ കുറവാണ്. അപ്പോൾ ആ ഒരു വളരെ ചുരുക്കം ഇയർഫോണുകൾ ഉള്ളതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ 242 തന്നെയാണ്. ഒരു വർഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാറണ്ടി ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഫിസിക്കലി അല്ല ടെക്നിക്കലി ഒക്കെ കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ നമുക്കിത് അവർ തന്നെ റീപ്ലേസ് ചെയ്ത് തരും. ബോട്ടിൻ്റെ പിന്നെ അങ്ങനെ ആ ഒരു റീപ്ലേസ്മെൻ്റ് ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം അവരുടെ നല്ല ക്വാളിറ്റിയാണ് അവരുടെ സർവീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പുതിയ പ്രോഡക്റ്റിംഗ് തരുവാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ മൈക്ക് ക്വാളിറ്റി അതുപോലെ തന്നെ മ്യൂസിക് ക്വാളിറ്റി നോക്കുവാണെങ്കിൽ ആദ്യം നമുക്ക് മൈക്ക് ക്വാളിറ്റി നോക്കാം, അതിനുശേഷം മ്യൂസിക് ക്വാളിറ്റി. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Bassheads 242 നിന്നും ലഭ്യമാകുന്ന ഇൻഡോറിനകത്തുള്ള ആ ഒരു മൈക്ക് ക്വാളിറ്റിയാണ്. അത്യാവശ്യം ക്വാളിറ്റി അല്ലെങ്കിൽ അത്യാവശ്യം എന്നുള്ള നല്ല പെർഫെക്റ്റ് ക്വാളിറ്റി ആണ്. കാരണം വെച്ചാൽ നമ്മുടെ മൈക്ക് എന്ന് പറയണതേ എൻ്റെ വൈഡ് അടുത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും പതുക്കെ സംസാരിച്ചാൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ട് അവർ ഓപ്പോസിറ്റ് നിൽക്കുന്നത് കേൾക്കാൻ പറ്റും. എന്തായാലും ഇൻഡോറിൽ നമ്മുടെ എൻവയോൺമെൻറ്റൽ നോയിസ് ക്യാൻസലേഷനൊക്കെ നിങ്ങൾക്ക് മനസ്സിലോട്ടുണ്ടാവാം. കാരണം അത്യാവശ്യം നല്ല സൗണ്ടോട് കൂടിയിട്ട് ഫാൻ കറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഔട്ട്ഡോറിൽ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ വോയിസ് ആണോ ഇനി അതല്ല തൊട്ടടുത്തോട് ബസ് പോവുകയാണെങ്കിൽ അതിൻ്റെ വോയിസ് ആണോ ആദ്യം കേൾക്കുന്നതെന്നുള്ളത്. ഇനി കംഫർട്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമ്മുടെ ചെവിയിൽ അങ്ങോട്ട് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ നല്ല ലുക്കും ഉണ്ട് ഈ ഒരു സാധനം നമ്മുടെ ചെവിയിൽ ഇരിക്കുന്ന കാണാനായിട്ട്. പാസീവ് നോയിസ് ക്യാൻസലേഷനൊക്കെ നല്ല രീതിക്ക് തന്നെ വർക്കൗട്ട് ആവുന്നുണ്ട്. എത്ര നേരം വേണമെങ്കിലും ഇതങ്ങോട്ട് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്താലും വേറെ കുഴപ്പമൊന്നും ഇയറിന് എന്തായാലും അങ്ങനെ വേദന ഒന്നും എടുക്കാൻ ചാൻസസ് വളരെ കുറവാണ്. പക്ഷേ 225 എനിക്കെന്തോ ഒരു വലിയ ഡിസ്കംഫർട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഊരി വരും. കാരണം അതിൻ്റെ ഇയർബഡിൻ്റെ പിറകെന്ന് പറയുന്ന ഒരു മെറ്റൽ ബോഡിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ ഊരി വരാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആ ഒരു പ്രശ്നമേ ഇല്ല. പെർഫെക്റ്റ് ഒരു നമുക്ക് ജോഗിങ് അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വയേർഡ് ഇയർഫോൺ തന്നെയാണ് 242. ഇനി മ്യൂസിക് ക്വാളിറ്റിയെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ ബേസ് ഭയങ്കര ഡോമിനേറ്റഡ് അല്ല. അതുപോലെ ഈ ഒരു ഇതിലെ ബേസ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. റിച്ച് ആയിട്ടുള്ളൊരു ബേസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഡീപ്പ് ബേസ് ഉണ്ടല്ലോ, അതല്ല ഇവിടെ കിട്ടുന്നത്. എന്നാലും കുഴപ്പമില്ലാത്തൊരു ബേസ് ഉണ്ടെന്നേ ഉള്ളൂ. നിങ്ങളുടെ ബേസ് ഡോമിനേറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഞാൻ ഈ ഏക്കൻ്റെ ബേർത്ത് മാർക്കും ഒക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ അതൊക്കെ കേട്ട് നോക്കിയിട്ട് പോലും ഇതിൽ ആ ഒരു റിച്ച്നെസ് ഉണ്ടല്ലോ, ബേസിൻ്റെ റിച്ച്നെസ് എനിക്കിതിൽ ഫീൽ ചെയ്തില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് ബേസ് ഉണ്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ 549 രൂപയ്ക്ക് നമ്മളിത് വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബേസ് ലവേഴ്സ് വാങ്ങിച്ചാൽ ബഡ് ബൈങ് ആകില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ വോക്കൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള സോങ്സുകൾ അങ്ങനെ കേൾക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പെർഫെക്റ്റ്, അല്ലെങ്കിൽ മെലോഡിയസ് ആയിട്ടുള്ള സോങ്ങുകൾ കേൾക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. 100% നമ്മൾ വോളിയത്തിൽ കേട്ടാൽ പോലും ആ ഒരു മ്യൂസിക് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻ്റൽ സെപ്പറേഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പെർഫെക്റ്റ് ആണ്. മിഡിൽ ചെറിയൊരു ഭയങ്കര ലോ കണക്ക് ഫീലും ഉണ്ട്. അതിന് ഞാൻ 100%ലാണ് ആദ്യം കേട്ട് നോക്കിയത്. അതുകൊണ്ടാണോ എന്നും ചെറിയ സംശയമുണ്ട്. പക്ഷേ ഒരു 70-80 ആണ് നമ്മുടെ ഒരു കംഫർട്ടബിൾ സംഭവം എന്ന് പറയുന്നത് കേട്ടോ. അതിൽ പെർഫെക്റ്റ് ആണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. മ്യൂസിക് ക്വാളിറ്റി ഭയങ്കരമായിട്ടൊന്നും എന്താ പറയുക, നമുക്ക് കുറ്റൊന്നും പറയാൻ പറ്റത്തില്ല. ഈവൻ നമ്മുടെ 2019 മെയ് മാസത്തിൽ ലോഞ്ച് ആയ സാധനമാണ്. ഇപ്പോഴും ഇതിന് ഡിമാൻഡ് ഉണ്ടെങ്കിൽ അതിനൊരു മ്യൂസിക് ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ആളുകൾ വാങ്ങിക്കുന്നത്. പിന്നെ Bassheads എന്നുള്ള ഒരു ബേസിൻ്റെ ആ ഒരു പേര് കേട്ട് നിങ്ങളിത് വാങ്ങിക്കേണ്ടതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതിനേക്കാളും കുറച്ചൊരു ബേസ് നമുക്ക് ഡോമിനേറ്റ് ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ 225 അല്ലെങ്കിൽ 220 എന്തായാലും അതിൻ്റെ രണ്ടിനെ ഒരു കമ്പാരിസൺ ഉടനെ ഉണ്ടാവും. അതുകൂടി കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് മനസ്സിലാകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. എന്തായാലും ഈ ഒരു 242 നമ്മൾ വാങ്ങിച്ചാൽ വത് ബൈങ് ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 290 വരെ ഞാൻ വാങ്ങിച്ച പോലെ 300 രൂപയ്ക്കൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ വർത്താണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഒരു 349 രൂപയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെയാണ്, ഓക്കെ പ്രോഡക്റ്റ് ആണ്, വോക്കൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ മാത്രം. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ പറയാനായിട്ട് ഈ ഒരു വീഡിയോയിൽ. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.